ഇന്നത്തെ റെസിപ്പിയില്ലേ, ഇതൊരു സ്വീറ്റി സ്പൈസി ചിക്കൻ വിങ്സ് റെസിപ്പിയാണ്. അതും ഓയിലൊന്നും ഇല്ലാണ്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തൊരു റെസിപ്പി. എങ്ങനെയാണ് നമുക്ക് നോക്കിയെങ്കിലാ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. മസ്റ്റായിട്ട് നിങ്ങൾക്ക് ട്രൈ ആക്കിയിട്ട് നോക്കണം. ഇപ്പം തന്നെ വീഡിയോ സേവ് ആക്കി യൂസ്ഫുൾ ആവും. ഫസ്റ്റ് തന്നെ നമുക്ക് മാരിനേഷൻ ആക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ്റെ വിങ്സിലേക്ക് സോയ സോസ്, ചില്ലി സോസ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, സോൾട്ട്, പെരി ചിക്കൻ മസാല കൂടി ഞാൻ ആഡ് ആക്കിനി. അത് നിങ്ങൾക്ക് സ്കിപ്പ് ആക്കാൻ പാണ്ടാങ്ക് നോർമൽ ചില്ലി പൗഡർ തന്നെ ആഡ് ആക്കാം. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, ക്യുമിൻ പൗഡർ, കുറച്ച് മഞ്ഞപ്പൊടി. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇടയിൽ ഞാൻ വിട്ടുപോയി ബ്രെഡ് ക്രംസും കൂടി ആഡ് ആക്കി. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ നല്ലൊരു മുരിഞ്ഞൊരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് എയർ ഫ്രയറിലാണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. ഞാൻ ഓയിൽ എന്ത് യൂസ് ആക്കാണ്ട് എയർ ഫ്രയറിൽ ഒരു 20 മിനിറ്റ്സ് കുക്ക് ആക്കിയിട്ട് എടുക്കുന്നത്. ഇതിലേക്ക് ലാസ്റ്റ് ആയിട്ട് ഒരു സോസ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന്റെയും എക്സാക്ട് മെഷർമെന്റും കാര്യമെല്ലാം ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കുന്നത്. ചെക്കാക്കിയാൽ മതി. എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് നോക്കണമല്ലോ. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.